കാഞ്ഞങ്ങാട് കാസർഗോഡ് നാഷണൽ ഹൈവേയിൽ ചേർക്കളൻ ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ മാറി ഇന്ദിരാനഗർ ഹ്യുണ്ടായി കാർ ഷോറൂമിന് തൊട്ടടുത്തായാണ് ഈ കാണുന്ന 23 സെന്റ് സ്ഥലവും 3500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് 5 അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, 2 ലിവിംഗ് റൂം, കിച്ചൺ, ബാൽക്കണി, വർക്കേരിയ തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. ചുറ്റുമതിലോട് കൂടിയതും തികച്ചും റെസിഡൻഷ്യൽ ഏരിയയിലുള്ളതുമായ ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, കവുങ്ങ് തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ വളരുന്നു. ഈ സ്ഥലത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ടൗണിന്റെ മറ്റു സൗകര്യങ്ങളുമുണ്ട്. കാസർഗോഡ് കളക്ട്രേറ്റിൽ നിന്നും 3 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം. കാഞ്ഞങ്ങാട് കാസർഗോഡ് നാഷണൽ ഹൈവേയിലുള്ള ഈ സ്ഥലം സെന്റിന് 3.85 ലക്ഷം രൂപയ്ക്കാണ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഫോൺ 00971503180565 996142553 97473 53701.